ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇവിടെ പോസ്റ്റ് ഒരുപാട് കിടപ്പുണ്ടായിട്ട് പോലും ഇവിടെ നിയമിക്കാനുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇല്ല എന്നതിൻ്റെ സത്യമാണ് ഇപ്പോൾ നമ്മുടെ ഈ FSൽ കാണുന്നത്. ಬಾಯಾರ್ ಹೆಲ್ತ್ ಸೆಂಟರ್ನಲ್ಲಿ ವೈದ್ಯರ ಭಾರಿ ಕೊರತೆ. ಬಾಯಾರ್ ಹೆಲ್ತ್ ಸೆಂಟರ್ನಲ್ಲಿ 3 ವೈದ್ಯರು ಅಗತ್ಯವಿದ್ದರೂ ಪ್ರಸ್ತುತ ಒಬ್ಬ ವೈದ್ಯ ಮಾತ್ರ ಸೇವೆಯಲ್ಲಿ ಇದ್ದಾರೆ. ಒಪಿ ಸಮಯವು ಮಧ್ಯಾಹ್ನ 1 ಗಂಟೆಯವರೆಗೆ ಮಾತ್ರ ಸೀಮಿತವಾಗಿದೆ. ರೈತರು ಸೇರಿದಂತೆ ಬಡ ಜನರು ಹೆಚ್ಚು ವಾಸಿಸುವ ಒಳನಾಡು ಪ್ರದೇಶವಾಗಿರುವುದರಿಂದ ವೈದ್ಯರ ಕೊರತೆ ಚಿಕಿತ್ಸೆಗೆ ಬರುವವರಿಗೆ ಗಂಭೀರ ತೊಂದರೆಯನ್ನುಂಟು ಮಾಡುತ್ತಿದೆ. ದಿನಗೂಲಿ ಆಧಾರದ ಮೇಲೆ ಕೆಲಸಕ್ಕೆ ಜನರನ್ನು ಪಡೆಯುವುದು ಕಷ್ಟವಾಗುತ್ತಿದೆ. 3 ವೈದ್ಯರು ಬೇಕಾದ ಸ್ಥಳದಲ್ಲಿ ಒಬ್ಬ ವೈದ್ಯನೇ ರೋಗಿಗಳನ್ನು ಪರಿಶೀಲಿಸುವ ಪರಿಸ್ಥಿತಿ ವೈದ್ಯರಿಗೂ ರೋಗಿಗಳಿಗೂ ಒತ್ತಡ ಉಂಟು ಮಾಡುತ್ತಿದೆ. ಹೆಚ್ಚುವರಿ ವೈದ್ಯರನ್ನು ನೇಮಿಸಬೇಕೆಂದು ಸ್ಥಳೀಯರು ಹಲವು ಬಾರಿ ಬೇಡಿಕೆ ಇಟ್ಟಿದ್ದರೂ ಇದುವರೆಗೆ ಸರ್ಕಾರ ಸ್ಪಂದಿಸಿಲ್ಲ. ಪ್ರಸ್ತುತ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಿರುವ ಫಾರ್ಮಸಿಸ್ಟ್ಗೆ ಸಂಬಳವನ್ನು ಗ್ರಾಮ ಪಂಚಾಯತ್ ನೀಡುತ್ತಿದೆ. ಆರೋಗ್ಯ ಸಚಿವರು ಬಂದು ಭರ್ಜರಿಯಾಗಿ ಆಸ್ಪತ್ರೆಯನ್ನು ಉದ್ಘಾಟಿಸಿದ್ದರು. 24 ಗಂಟೆಗಳ ಒಪಿ ಸೇವೆ ಇರಲಿದೆ ಎಂದು ಅವರು ಘೋಷಿಸಿದ್ದರು. ಆದರೆ ಆ ಘೋಷಣೆ ಮಾತಿನಲ್ಲೇ ಉಳಿದಿದೆ. ಶೀಘ್ರದಲ್ಲೇ ಈ ಆಸ್ಪತ್ರೆಯಲ್ಲಿ ಹೆಚ್ಚಿನ ವೈದ್ಯರನ್ನು ನೇಮಿಸಬೇಕೆಂದು ಸ್ಥಳೀಯರು ಆಗ್ರಹಿಸುತ್ತಿದ್ದಾರೆ. ഏറ്റവും കൂടുതൽ കർഷകർ താമസിക്കുന്ന സ്ഥലമാണ്, നിർദ്ദിഷ്ട കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഈ ബായാർ, പയ്യോളിക്ക, ഇത്തരത്തിലുള്ള മികച്ച ചിപ്പാർ, ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ. പക്ഷേ ഇവിടെ 300ഓളം ഒരു ദിവസം OP ഡോക്ടറെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഒരു ഡോക്ടർ ഈ 300ഓളം OP എങ്ങനെ നിയന്ത്രിക്കും എന്നത് ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു മൂത്രം ഒഴിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കാൻ പോകാനും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മുരളി ഡോക്ടർ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്, നല്ല രീതിയിൽ ജനങ്ങളെ സേവിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ ഇവിടെ ഇനിയും 2 പോസ്റ്റ് ഒഴിവുണ്ട്. പക്ഷേ ഇതിന് നികത്താനുള്ള കഴിവോ ഇതോ പിന്നെ പഞ്ചായത്തിന് 2 സ്റ്റാഫുകൾ നൽകുന്നുണ്ടെന്ന് ഇവർ ലഭിച്ചിട്ടുണ്ട്. 2 സ്റ്റാഫുകൾ ഇവിടെ പഞ്ചായത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ കൊടുക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള ഡെയിലി വേജസിന് ജോലി ചെയ്യാനുള്ള ഡോക്ടർമാരില്ല. അതിന് ബന്ധപ്പെട്ട അധികാരികൾ, ബന്ധപ്പെട്ട ആളുകൾ ഇതിനു വേണ്ടിയ രീതിയിൽ സഹകരിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തൊരു FSC ബായാറാണ്. ഇവിടെ ആദ്യം തന്നെ ഞാൻ മന്ത്രിയോട് തന്നെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാഡം, ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് നല്ലൊരു ഡോക്ടറെ അനുവദിക്കണമെന്നാണ് വിനീതനായി ഞാൻ ഒരു പൊതുപ്രവർത്തകൻ തന്നെ ഞാൻ അദ്ദേഹത്തോട് പോകുന്ന സമയത്ത് നല്ലൊരു ആഘോഷകരമായ ഒരു ഉദ്ഘാടനം നടത്തുന്നത്. ആ ഉദ്ഘാടനം മാത്രമായിരുന്നത്. അതൊരിക്കലും ഇത്തരത്തിലുള്ള ഈ രീതിയിലേക്ക് എത്തുമെന്ന് ആരും കരുതിയില്ല. രാത്രി ഞങ്ങൾ ഡോക്ടറെ നിയമിക്കാം, പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഡോക്ടർമാരുണ്ടാവും, എല്ലാ കാര്യത്തിലേക്കും നിങ്ങൾക്ക് ആരോഗ്യത്തിൻ്റെ പ്രശ്നം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പയ്യോളിക്ക മണ്ണിലേക്ക് ഇത് തൂണായി നിൽക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് വെറും ഒരു വാക്കായി മാറി എന്നതാണ് യാഥാർത്ഥ്യ സത്യം.